നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ വന്ന ക്രെഡിറ്റ് കാർഡിനെ പറ്റിയാണ്. ക്രെഡിറ്റ് കാർഡ് ഇതൊരു ട്രാപ്പാണോ അതോ ക്രെഡിറ്റ് കാർഡ് കൊണ്ട് ഗുണമുണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ട് മിക്ക ഓഡിയൻസിൽ നിന്നും മിക്ക ഫ്രണ്ട്സിൻ്റെ നിന്നുള്ള കമൻറ്റ് നമ്മൾ കേട്ടിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ് ഇനി യൂസ് ചെയ്യുന്നേ ഇല്ല, ക്രെഡിറ്റ് കാർഡ് ഭയങ്കര പ്രശ്നമാണ്. എന്നാൽ ചിലവർ പറഞ്ഞിട്ട് ക്രെഡിറ്റ് കാർഡ് വളരെയധികം ഹെൽപ്ഫുള്ളാണ്, അവർക്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ പേരിൽ ഒത്തിരി ബെനിഫിറ്റുകൾ കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒരു മിക്സഡ് ഒപ്പീനിയൻ ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മൾ ഇന്നൊന്ന് ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചു. ക്രെഡിറ്റ് കാർഡിൻ്റെ ഗുണങ്ങളും ക്രെഡിറ്റ് കാർഡിൻ്റെ ദോഷങ്ങളും എന്തെങ്കിലും ഡേഞ്ചർ അതിൽ ഉണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകണം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിരുന്ന ഒരു ക്രെഡിറ്റ് കാർഡ് വിട്ട് ഇനി ഡെബിറ്റ് കാർഡിൽ മാത്രമേ ജീവിക്കുകയുള്ളൂ എന്നൊരു തീരുമാനമെടുത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമുക്കൊന്ന് അറിയാനൊരു താല്പര്യമുണ്ട് അതിൻ്റെ പേരിലാണ്. ഓക്കെ, അപ്പോൾ ക്രെഡിറ്റ് കാർഡിനെ പറ്റിയിട്ട് നമ്മൾ തുടങ്ങണം. ക്രെഡിറ്റ് കാർഡിൽ ഉള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്തായാലും വളരെ ഈസി ആയിട്ട് ഒരു ക്രെഡിറ്റിനുള്ള ആക്സസ്സാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പണം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയും അതിൻ്റെ റീപേയ്മെൻറ്റ് അടുത്ത ഡ്യൂ ഡേറ്റിൽ കൊടുത്താൽ മതി. മിക്കപ്പോഴും നമുക്ക് ബിഗിനിങ് ഓഫ് ദ മന്തിലേക്കാണ് നമ്മൾ പണം ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അടുത്ത ഡ്യൂ ഡേറ്റ് ഓൾമോസ്റ്റ് ഒരു 50 ഡേയ്സ് നമുക്ക് ക്രെഡിറ്റിൽ കിട്ടുകയാണ്, ഫ്രീ ഇൻട്രസ്റ്റിൽ കിട്ടുന്നത്. ഡ്യൂ ഡേറ്റ് മിസ്സാക്കരുത്. ഡ്യൂ ഡേറ്റ് മിസ്സാക്കിയില്ലെങ്കിൽ നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ക്രെഡിറ്റാണ്, അത്രയും ഈസി ആയിട്ട് കിട്ടുകയും ചെയ്യും. നേരെ കാർഡ് സ്വൈപ്പ് ചെയ്ത് എടുക്കാവുന്ന ഇത്രയും നല്ല സംവിധാനമുള്ള ഒരു ക്രെഡിറ്റ് വേറെ ഒന്നുമില്ല. പിന്നെ ക്രെഡിറ്റ് കാർഡിലുള്ള അടുത്ത ബെനിഫിറ്റ് എന്ന് വെച്ചാൽ വളരെയധികം ഇൻസെൻറ്റീവും ഓഫേഴ്സും കിട്ടും. ചില സാധനങ്ങൾ വാങ്ങുന്ന സമയത്ത് അതിൽ ക്യാഷ് ബാക്ക് ഉണ്ടാവാം, ഒരേ പോയിൻറ്റ് സിസ്റ്റം ഉണ്ട്, ഒരേ റിവാർഡ് പോയിൻറ്റ്സ് കിട്ടാനുസരിച്ച് നമുക്ക് ഗിഫ്റ്റ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ക്യാഷ് ബാക്ക് ഫെസിലിറ്റിയാണ് ഏറ്റവും നല്ല കാര്യം. ചില സ്പെസിഫിക് ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡ്സിനൊക്കെ ചില സ്ഥലത്ത് ഷോപ്പ് ചെയ്യുന്ന ടൈമിൽ 5% വരെ ക്യാഷ് ബാക്ക് കിട്ടുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അത് സ്പെസിഫിക് ആയിട്ട് കാർഡ്സിന് കാർഡ് ടു കാർഡ് ടു വേരി ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അടുത്തതായിട്ട് ഒരു കാര്യം വെച്ചാൽ വളരെ ഫിനാൻഷ്യൽ ഡിസിപ്ലിനുള്ള ആളുകൾക്കാണെങ്കിൽ ഇത് വളരെ നല്ലൊരു കാര്യമാണ്. അവരുടെ എക്സ്പെൻസ് റെക്കോർഡ് ചെയ്യാനായിട്ട് ഇതിനേക്കാളും നല്ലൊരു ടൂൾ വേറെ ഇല്ല. നമ്മൾ എന്തൊക്കെ പേയ്മെൻറ്റ് നടത്തുന്നുണ്ടോ അത് വളരെ കൃത്യമായിട്ട് ഇതിൽ റെക്കോർഡ് ആവുകയും ചെയ്യും. നമ്മൾ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനം ഇതിലൂടെ കിട്ടുകയാണ്. അപ്പോൾ റെക്കോർഡിംഗ് എക്സ്പെൻസ് ഇന്ന് ചെയ്യാനായിട്ട് ഇത് ഏറ്റവും നല്ല കാര്യമാണ്. ഇതാണ് 3 ബെനിഫിറ്റ് നമുക്ക് ക്രെഡിറ്റ് കാർഡിനെ കുറിച്ചിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇനി എന്താണ് 3 ദോഷങ്ങളെന്ന് പറഞ്ഞാൽ, ഇതിൽ ഏറ്റവും ഫസ്റ്റായിട്ടുള്ള കാര്യം വെച്ചാൽ ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കൂടിയതാണ്. ഏറ്റവും ഇൻട്രസ്റ്റ് റേറ്റ് കൂടിയിട്ടുള്ള ഒരു ലോൺ ഫെസിലിറ്റിയാണ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ. നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ഡ്യൂ ഡേറ്റ് നമ്മൾ മിസ്സായിട്ടുണ്ടെങ്കിൽ ഏറ്റവും അപകടമാണ് ഈ പർട്ടിക്കുലർ ക്രെഡിറ്റ് കാർഡ്. ഇത് എങ്ങനെ പറയാമെന്ന് വെച്ചാൽ, ക്രെഡിറ്റ് കാർഡ് മിക്കപ്പോഴല്ല എപ്പോഴും ഇൻട്രസ്റ്റ് റേറ്റ് കണക്കാക്കുന്നത് പെർ മന്ത് ബേസിലാണ്. ഓൺ ആൻ ആവറേജ് 2% to 4% ഓരോ ക്രെഡിറ്റ് കാർഡ് കമ്പനികളും കസ്റ്റമറിൽ നിന്ന് പെർ മന്ത് ഈടാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ 2% ആണെങ്കിൽ തന്നെ ഒരു വർഷത്തേക്ക് 24% ആണ് നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കാനുള്ള ബാധ്യത വരുന്നത്. ഇപ്പോൾ നമുക്ക് അത് 4% എങ്കിലും പറയേണ്ട. അപ്പോൾ ഇതാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ഡേഞ്ചർ എന്ന് പറയുന്നത്. ഇപ്പോൾ ചില ആളുകൾക്ക് ഒരു തോന്നലുണ്ട്, ക്രെഡിറ്റ് കാർഡിൻ്റെ മിനിമം പേയ്മെൻറ്റ് നടത്തിക്കഴിഞ്ഞാൽ ഈ ഇൻട്രസ്റ്റ് റേറ്റ് ബാധകമില്ലാന്ന്. മിനിമം പേയ്മെൻറ്റ് അല്ല, എത്രയാണോ ഡ്യൂ എമൗണ്ട് ഉള്ളത് അതിനേക്കാളും ഒരു എമൗണ്ട് കുറച്ചാണ് പേ ചെയ്യുന്നതിൽ, എത്രയാണ് കുറവുള്ളത് അതിനുള്ള ഇൻട്രസ്റ്റ് നെക്സ്റ്റ് മന്ത് തുടങ്ങി ചാർജ് ആവും എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനെപ്പറ്റി വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടായിരിക്കണം. ഇനി അടുത്ത ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ, ഇതൊരു സ്പെൻഡിങ് ഹാബിറ്റാണ്. കസ്റ്റമേഴ്സിന് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും എന്തു വേണമെങ്കിലും പർച്ചേസ് ചെയ്യാന്നുള്ളൊരു ഒരു പവർ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനും നമ്മൾ സ്പെൻഡ് ചെയ്യാനുള്ളൊരു ഹാബിറ്റ് നമ്മളിൽ വരും. അപ്പോൾ ഈ ഒരു ട്രാപ്പിൽ നമ്മൾ പെടാതെ ക്രെഡിറ്റ് കാർഡ് എപ്പോഴും ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ സെക്കൻഡ് ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമ്മുടെ സ്പെൻഡിങ് ഹാബിറ്റ് കൂട്ടിത്തരികയാണ്. ഇനി 3rd, ഒത്തിരി ഹിഡൻ ചാർജസ് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. മിക്കപ്പോഴും നമ്മൾ ടെലികോളേഴ്സ് വിളിച്ച് പറയും ഫ്രീ കാർഡാണ്, ആനുവൽ ഫസ്റ്റ് ഇയർ ഫ്രീ കാർഡാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. പക്ഷേ അത് ഫസ്റ്റ് ഇയർ ഉള്ളൂ, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനുവൽ മെയിൻ്റനൻസ് ചാർജും അങ്ങനെ കുറേ ചാർജസ് വരും. ചിലപ്പോൾ ലൈഫ് ലോങ് ഫ്രീ ചാർജസ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ കാർഡ് എടുക്കണേക്കാളും മുന്നേ നമ്മൾ ക്ലിയർ ആയിട്ട് അറിയണം എന്തൊക്കെ ചാർജസാണ് ഇൻക്ലൂഡഡ്, എന്തൊക്കെ ഇൻട്രസ്റ്റ് റേറ്റാണ് ഇതിലുള്ളത്. ഇതെല്ലാം ക്ലിയറായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരു ഹിഡൻ ചാർജിൻ്റെ ട്രാപ്പിലും നമ്മൾ ചെന്ന് പെടാതിരിക്കുക എന്നുള്ളതാണ് 3rd ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ 3 ഡിസഡ്വാൻറ്റേജ് ആണ് പ്രധാനപ്പെട്ട ഒരു ഡിസ്കഷൻ പോയിൻ്റായിട്ട് ഇന്ന് എനിക്ക് വയ്ക്കാനുള്ളത്. മറ്റുള്ള അഡ്വാൻറ്റേജിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു.
ഇതെല്ലാം ക്ലിയറായിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മളൊരു ട്രാപ്പിൽ ചെന്ന് പെടാതെ ക്രെഡിറ്റ് കാർഡ് ആവശ്യത്തിന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എന്ത് പറഞ്ഞാലും ഒരു ക്രെഡിറ്റിന് ഒരു ഈസി ആക്സസ് ആണ് നമുക്ക് ഉള്ളത്. അപ്പോൾ അഡ്വാൻറ്റേജ് മാത്രം ഉപയോഗിക്കുക, ഡിസഡ്വാൻറ്റേജ് നമ്മൾ മാറി നിൽക്കുക. ഇതാണ് നമ്മൾ ക്രെഡിറ്റ് കാർഡിനെ പറ്റിയിട്ട് പറയുമ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മുടെ ഓഡിയൻസിൽ ആരെങ്കിലും എന്തെങ്കിലും പോയിൻ്റ് സജഷൻസോ വെക്കാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. നമുക്ക് അതൊരു ഡിസ്കഷൻ പോയിൻ്റായിട്ട് ഉപകരിക്കും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് അടുത്ത ഒരു രസകരമായിട്ടുള്ള അല്ലെങ്കിൽ അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വെൽത്ത് ക്രിയേഷൻ ടോപ്പിക്കായിട്ട് നമുക്ക് ഇനിയും കാണാം. താങ്ക് യു സോ മച്ച്.